ധർമ്മത്തെ ആസ്പദമാക്കി, സത്യത്തെ ആസ്പദമാക്കിയുള്ള ശക്തി നിങ്ങളുടെ ആത്മചോദനയാണ്. അതിൽ നിങ്ങൾക്ക് ഭയമില്ല, നിർഭയത്വമുണ്ട്. അധർമ്മത്തെ ആസ്പദമാക്കി ഒരു ചിന്ത നിങ്ങൾക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഭയമുണ്ട്. ആ ഭയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേറൊരാളും കൂടെ കൂടെയുണ്ടെങ്കിൽ ആ ശക്തിയിൽ വിശ്വസിക്കുന്നുവെന്ന് പറയുമ്പോൾ ഭയഭീതനായ ഒരുവന്റെ ശക്തി ഹിംസാത്മകമാണ്. സംഘടന കൊണ്ട് അത് മാത്രമേ നടക്കൂ. ലോകാരംഭം മുതൽ ഇന്ന് വരെ മാനവൻ എവിടെയൊക്കെ സംഘടിച്ചിട്ടുണ്ടോ, മതത്തിൻ്റെ പേരിൽ, ജാതിയുടെ പേരിൽ, വർഗത്തിൻ്റെ പേരിൽ, വർണ്ണത്തിൻ്റെ പേരിൽ, കക്ഷിയുടെ പേരിൽ, എവിടെയെല്ലാം മനുഷ്യൻ സംഘടിച്ചിട്ടുണ്ടോ, ആ സംഘടിച്ചിടത്തെല്ലാം ഒരു നിർഭയനം നിർഭയനുമായി അല്ല ബന്ധപ്പെടുന്നത്. ഇവിടെ ഏതെങ്കിലും ഒരുത്തൻ വേദനിക്കുന്നത് കണ്ടിട്ട് എനിക്ക് അവൻ്റെ വേദനയെ മാറ്റാൻ തോന്നിയിട്ട് ഞാൻ പോകുന്നു എന്നൊക്കെയാണ് ധാർമ്മികമായി ഇതിന് പറയുന്നത്. അങ്ങനെയാണ് പറയപ്പെടുന്നത്. ഇത് വളരെ തെറ്റാണ്. അവൻ ആ കർമ്മത്തിൽ ഭയപ്പെടുന്നുവോ ഇല്ലയോ ഇത് തീരുമാനിക്കേണ്ടത് അവനാണ്. അങ്ങനെ ലോകത്ത് സംഘടനകളൊന്നും ഉണ്ടായതായി കാണുന്നില്ല. ഒരുവന് അവൻ്റെ കർമ്മ തലങ്ങളെ, അവന് കിട്ടിയ സാഹചര്യങ്ങളെ, അവൻ്റെ വൈയക്തികമായ അറിവുകളെ ആസ്പദമാക്കി നോക്കുമ്പോൾ പലപ്പോഴും നാം അതൃപ്തരെന്ന് വിചാരിക്കുന്നവർ തൃപ്തരാണെന്ന് കാണാം. ഈ ലോകത്ത് ജീവിതം അതൃപ്തമാണ് എന്ന് വിചാരിച്ച സാധുക്കൾക്ക് വേണ്ടി സേവനത്തിനിറങ്ങിത്തീരുന്നു. ആ സാധുക്കൾ എങ്ങനെയാണോ സ്വാതന്ത്ര്യത്തോടുകൂടി സാധുവായി ജീവിച്ചത്, ഇപ്പം ഞാനൊരു പ്രസ്ഥാനം ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് അവരെ സേവിക്കാൻ വേണ്ടി പണം പിരിക്കാനും ബാക്കിയുള്ളതും ഒക്കെ ആകുമ്പോൾ അവർ സാധുക്കളായി തന്നെയാണ് തുടരുന്നത്. പക്ഷേ ഇപ്പോൾ അവർ അസ്വതന്ത്രരാണ്. തെരുവോരത്ത് കിടന്നുറങ്ങുമ്പോൾ അവന് ദാരിദ്ര്യമുണ്ട് എന്നുള്ള വസ്തുത അവനും അറിയാം, എനിക്കും അറിയാം. അത് ആ ദാരിദ്ര്യത്തിൽ അവൻ അനുഭവിക്കുന്ന ഒരു സ്വാതന്ത്ര്യമുണ്ട്, അവനിൽ നിക്ഷിപ്തമായൊരു സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ അടിസ്ഥാനപ്പെടുത്തി അവൻ്റെ ദാരിദ്ര്യത്തിനകത്തും എനിക്ക് അവനെ ഇടാന്ന് വിളിക്കാൻ കഴിയുമെങ്കിൽ അവൻ എന്നെയും ഇടാന്ന് വിളിക്കാമായിരുന്നു. ഞാനൊരു അടി കൊടുത്താൽ അവനും എന്നെ അടിക്കാമായിരുന്നു, അവന് നഷ്ടപ്പെടാനൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ എത്ര വലിയ ഭക്ഷണം കഴിക്കുന്നു അതേ രുചിയോടുകൂടി തന്നെയാണ് അവനെ താന്ന ഭക്ഷണം കഴിച്ചിരുന്നത്. കാരണം അവന് അവൻ്റെ പരിമിതിയെക്കുറിച്ചും അവന് കിട്ടാവുന്നതിനെക്കുറിച്ചും അവൻ്റെ ജീവിതക്രമത്തെക്കുറിച്ചും വ്യക്തമായി അവനറിയാം ഇത്രേ പറ്റുള്ളൂ. ആ ഒരു തിരിച്ചറിവും ആ ഒരു ബോധവുമാണ് അയാളുടെ സ്വാതന്ത്ര്യത്തെ നിലനിർത്തിയത്. അസ്വാതന്ത്ര്യത്തിലേക്ക് അവനെ കൊണ്ടുവന്നത് ഞാൻ ആ തെരുവിൽ നിന്ന് അവനെ പിടിച്ചുകൊണ്ടുവന്ന്, അതുപോലെ പിടിച്ചുകൊണ്ടുവന്ന് 100 പേരെ ഒരു മുറിക്കുള്ളിലാക്കി, ഇനി പത്രക്കാർ വന്നാൽ നീ എന്ത് പറയണം, അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ വന്നാൽ നീ എന്ത് പറയണം, ട്രെയിൻ ചെയ്തെടുത്തതിന് ശേഷം ഞാൻ കൊടുക്കുന്ന ഭക്ഷണം കഴിച്ച്, അത് ഞാൻ കഴിച്ചതിൻ്റെ എച്ചിലാകാം, ഞാൻ മറ്റു വീടുകളിൽ നിന്ന് കളക്ട് ചെയ്ത എച്ചിലാകാം, അവൻ സുഖമായാണ് ജീവിക്കുന്നത് എന്ന് ലോകരെ ബോധ്യപ്പെടുത്താൻ, ദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്തു എന്ന് ലോകത്തെ അറിയിക്കാൻ, ഭൗതികമായൊരു സുഖത്തിലാണ് അവൻ ജീവിക്കുന്നതെന്ന് ചുറ്റുപാടുകൾ കൊണ്ട് ബോധ്യപ്പെടുത്താൻ മാധ്യമങ്ങളെയും മറ്റുള്ളവയെയും ഒക്കെ ഞാൻ ഉപയോഗിക്കുമ്പോൾ അവൻ്റെ ശരീരത്തിനപ്പുറം അവൻ്റെ മനസ്സ് സ്വതന്ത്രമാണോ, അവൻ്റെ ഇന്ദ്രിയങ്ങൾ സ്വതന്ത്രമാണോ, അവൻ്റെ ബുദ്ധി സ്വതന്ത്രമാണോ? ഇന്നലെ തെരുവോരത്ത് അവൻ്റെ ബുദ്ധി സ്വതന്ത്രമായിരുന്നു, അവൻ്റെ ഇന്ദ്രിയങ്ങൾ സ്വതന്ത്രമായിരുന്നു. ഒരു കാക്കയെ നോക്കാൻ, പട്ടിയെ നോക്കാൻ, പൂച്ചയെ നോക്കാൻ, ഓടുന്നൊരു വണ്ടിയുടെ പുറകെ ഓടിച്ചെന്നതിൻ്റെ പുറകിൽ കയറാൻ ഒക്കെ അവൻ സ്വതന്ത്രമായിരുന്നു. അതിന് നിയമങ്ങൾ കൊണ്ട് ബന്ധിച്ച് അച്ചടക്കമെന്ന് പേരിട്ട് ഞാൻ കൊടുക്കുന്ന ഒരു പണത്തിൻ്റെ പേരിൽ, ഞാൻ കൊടുക്കുന്ന ഒരു ഭക്ഷണത്തിൻ്റെ പേരിൽ അവൻ്റെ വാമൂടി കെട്ടി, ഞാൻ വലിയൊരു ലോകം സേവനം ചെയ്ത് വളർത്തുന്നു എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തി, അതിനു പറ്റിയ സംഘടിതമായ ശ്രമങ്ങളെല്ലാം ഉണ്ടാക്കി, അതാണ് ലോകത്ത് അനിവാര്യമെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തി കൊണ്ടുപോകുമ്പോൾ അവൻ എത്രത്തോളം അസംതൃപ്തനാകുന്നു, എത്രത്തോളം അസ്വതന്ത്രനാകുന്നു, അവൻ്റെ അന്തരംഗം എത്രത്തോളം വിഷമിക്കുന്നു. ഇത് ഒരിക്കൽ ഞാനും നിങ്ങളും ചേർന്ന് നിന്ന് ഒരുമിച്ച് ചെയ്ത് കഴിഞ്ഞ് ഇത് പിന്നീടൊരാവശ്യം വരുമെന്നോർത്ത് ഞാൻ നിങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ ചിത്രങ്ങളും എല്ലാം എടുത്ത് സൂക്ഷിച്ചു വെച്ച് നാളെ നിങ്ങളുടെ പ്രസ്ഥാനവുമായി ഞാൻ പിണങ്ങുന്നൊരു സമയത്ത് നമ്മൾ ഒന്നിച്ച് ചെയ്ത ചൂഷണത്തിൽ
നിങ്ങൾ ചെയ്തതത്രയും ചൂഷണമാണെന്ന് കാണിക്കുവാനുള്ള തെളിവുകളോടുകൂടി പുറത്തു വന്നു. ഇതേ രീതിയിൽ ചൂഷണമില്ലാത്ത മറ്റൊരു സംഘടന ഉണ്ടാക്കാനും ഇതേ പണി തന്നെ തുടരാനും വേണ്ടി ഞാൻ നടത്തുന്ന അക്രാമികമായ യുദ്ധങ്ങൾ വേറൊന്ന്. ചിന്തിക്കാത്ത മനുഷ്യരാണ് ലോകത്തുള്ളതെന്നുള്ളതുകൊണ്ടും തിരക്കിനിടയിൽ ഇതൊന്നും ബൗദ്ധികമായി ആലോചിക്കാത്തവരാണെന്നുള്ളതുകൊണ്ടും സ്വതന്ത്രമായ ബുദ്ധിയിൽ പറ്റാത്തവരാണെന്നുള്ളതുകൊണ്ടും മാധ്യമങ്ങളോ മറ്റുള്ളവയോ അവയുടെ ദൃഷ്ടികോണങ്ങളിൽ നിന്നുകൊണ്ട് ഇതിനെ വ്യാഖ്യാനിക്കുമെന്നുള്ളതുകൊണ്ടും ഒക്കെയാണ് ഇതിൻ്റെ ശരികൾ തീരുമാനിക്കപ്പെടുന്നത്.